സിനിമ കഴിഞ്ഞാൽ മമ്മൂട്ടി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ജോലി ഡ്രൈവിംഗ് ആണ്. കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിന്റെ ഭാഗമായി വയനാട്ടിലെത്തിയ മമ്മൂക്ക ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ഡ്രൈവിംഗ് തന്നെയാണ്. വയനാട്ടിലെ പല ഓഫ് റോഡിലും മമ്മൂക്ക ലാൻഡ് റോവർ ഡിഫൻഡർ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ എവിടെ പോയാലും വയനാട്ടിലെ ജനങ്ങൾ മമ്മൂക്കയെ വളഞ്ഞിട്ടു പിടിക്കുന്നു. മമ്മൂക്കയെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് എല്ലാവരും മമ്മൂക്കയുടെ പിന്നാലെ പോകുന്നത്. മമ്മൂക്ക അങ്ങനെ വയനാട്ടിലൊന്നും വരാറില്ലല്ലോ. മമ്മൂക്ക പടങ്ങളുടെ ഷൂട്ടൊക്കെ കൊച്ചി ഭാഗങ്ങളിൽ തന്നെയാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ മമ്മൂക്ക വയനാട് എത്തിയ ആവേശത്തിലാണ് വയനാട്ടിലെ ജനങ്ങൾ. മമ്മൂക്ക വയനാട് എവിടെ ഡ്രൈവ് പോയാലും പിന്നാലെ ആരാധകരും ഉണ്ടാകും. കാരണം മമ്മൂക്കയുടെ കാറും നമ്പറും ഒക്കെ ഫേമസ് ആണല്ലോ. കണ്ണൂർ സ്ക്വാഡിന്റെ ചിത്രീകരണം പൂർത്തിയായാൽ ഉടൻ തന്നെ മമ്മൂക്ക തിരിച്ചു കൊച്ചിയിലേക്ക് മടങ്ങും. മമ്മൂട്ടി ആരാധകരും മലയാളി സിനിമ പ്രേമികളും ഏറെ പ്രതീക്ഷയോടെയാണ് കണ്ണൂർ സ്ക്വാഡിനായി കാത്തിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് പടമാണ് കണ്ണൂർ സ്ക്വാഡ്. എല്ലാം ഒത്തു വന്നാൽ ഒരു ഒന്നൊന്നര പടം തന്നെയായിരിക്കും കണ്ണൂർ സ്ക്വാഡ്. കാത്തിരിക്കാം. നിങ്ങളുടെ പ്രതീക്ഷയും അഭിപ്രായവും തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നന്ദി.